ഈശ്വരവാസിയം സവന്യത് കിഞ്ചിത് ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഉപദേശാമൃതം നമ്മൾ കഴിഞ്ഞു. ഹരേ കൃഷ്ണ. ഇന്നലെ ഇൻട്രൊഡക്ഷൻ ക്ലാസ് നമ്മൾ ജ്ഞാനമന്ത്രം നമ്മൾ കണ്ടു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. അല്ലെ, അപ്പൊ നമ്മൾ ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മൾ എന്താ മനസ്സിലാക്കിണ്ടായിരുന്ന ഈശോപനിഷത്തില്? വേദം എന്നാൽ എന്താണ്, ജീവാത്മാവിന് കാണുന്ന ന്യൂനതകൾ എന്തെല്ലാമാണ്, വേദങ്ങളുടെ മറ്റൊരു പേരെന്താണ്, വൈദിക ജ്ഞാനത്തെ ശബ്ദപ്രമാണം എന്ന് വിളിക്കാൻ എന്താണ് കാരണം, ഈശോപനിഷത്ത് വെച്ചാൽ എന്താണ്, ഉപനിഷത്ത് എന്ന് വെച്ചാൽ എന്താണ്? ഉപനിഷത്ത് അടുത്തിരിക്കുക അല്ലെ. നമ്മൾ ഉപനിഷത്ത് എന്ന് പറഞ്ഞ, അപ്പൊ നമ്മള് എന്ത് ചെയ്യണം? നമുക്ക് ആ അടുത്തിരിക്കും, ആരുടെ അടുത്തിരിക്കുമ്പോൾ നമുക്ക് ആ അറിവ് കിട്ടുന്നത്, ജ്ഞാനം കിട്ടുന്നത്? നമ്മൾ ഇന്നലെ ധ്യാനമന്ത്രത്തിൽ നമ്മൾ ഇന്നലെ എന്താ കണ്ടത്? ധ്യാനമന്ത്രം മ്യൂട്ട് ചെയ്തു ഞാൻ, എല്ലാവരും അൺമ്യൂട്ട് ചെയ്തോളൂ. ജ്ഞാനമന്ത്രത്തിൽ ഭഗവാന് സത്യവും പരിപൂർണനുമാണ്. ഭഗവാനിൽ, അതിനാൽ അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന പ്രാതിഭാസിക പ്രപഞ്ചവും അതുപോലെ മറ്റുള്ളവയും പരിപൂർണമാണ്. പൂർണ്ണമാണ്. ഭഗവാൻ ഭഗവാൻ എങ്ങനെ നിലനിൽക്കും? നിലനിൽക്കുന്നാണ് നമ്മൾ ധ്യാനമന്ത്രത്തിൽ കണ്ടത് അല്ലെ. ഇനി നമ്മൾ ഒന്നാമത്തെ മന്ത്രത്തിലേക്ക് കടക്കാണ്. ചിലപ്പോ നമുക്ക് കുറച്ച് ലോജിക്കലി നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തോന്നും ഇത് കേൾക്കുമ്പോ. ഇതെന്താ അങ്ങനെ പറയണെന്നൊക്കെ തോന്നാം ഈശോപനിഷത്തില്. പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ, അത് പറയാണ്. കാരണം ഉപനിഷത്തില് പറയുമ്പോ ചിലത് നമുക്കൊന്നും ഡൈജസ്റ്റ് ആവില്ല, അങ്ങനെയൊക്കെ തോന്നാം ചിലപ്പോ. എല്ലാവർക്കും ഉണ്ടാവണമെന്നല്ല, ചിലപ്പോ തോന്നാം. അതുകൊണ്ട് ചിലത് നമുക്കിപ്പോ യാതൊന്നും കുഴപ്പമില്ല, കുറച്ച് എത്തുമ്പോ നമുക്ക് തോന്നി ഇതെന്താ ഇങ്ങനെ പറയണെന്നൊക്കെ വിചാരിക്കും. ആദ്യമേ പറഞ്ഞത് അത്. അപ്പൊ ഇന്ന് നമുക്ക് ഒന്നാമത്തെ മന്ത്രത്തിലേക്ക് കടക്കാം. ഈശോപനിഷത്ത് മന്ത്രം 1. ഹരേ കൃഷ്ണ മാതാജി. നമ്മള് ഉപദേശാമൃതം പഠിച്ചപ്പം അതിന്റെ ഭാവാർത്ഥവും ഉപദേശവും കൂടി ഇടുവായിരുന്നില്ല, അതുപോലെ ഇതിനും അങ്ങനെ ഇടണോ? ഹരേ കൃഷ്ണ മാതാജി. അതിടണം മാതാജി, അത് വേണം. ശ്ലോകവും വിവർത്തനം മാത്രം. ശരി മാതാജി. അപ്പൊ ഉപനിഷത്തിനെ 5 ഭാഗങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒന്നാമത്തത് ധ്യാനമന്ത്രം, അത് കഴിഞ്ഞിട്ട് 3 വരെയുള്ള മന്ത്രങ്ങള് ഈശ്വരനുമായിട്ട് യോജിച്ച് ജീവിക്കുക. അതായത് ഭഗവാൻ പറയുന്നതിനനുസരിച്ച്, ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് യോജിച്ച് ജീവിക്കുക. അതാണ് 3 വരെ മന്ത്രത്തിൽ പറയുന്നത്. 4 മുതൽ 8 വരെയുള്ള മന്ത്രത്തില് ആത്മീയമായ കാഴ്ചപ്പാടിലൂടെ ഭഗവാൻ എങ്ങനെയാണ് മനസ്സിലാക്കുക, അതാണ് 4 മുതൽ 8 വരെയുള്ള മന്ത്രത്തിൽ പറയുന്നത്. 9 മുതൽ 11 വരെ വിദ്യ, അതായത് ഗ്രൂപ്പ് ആക്കി എടുക്കുന്നു. പിന്നെ ഒരു ഗ്രൂപ്പ് 9 മുതൽ 11 വരെ വിദ്യയെ കുറിച്ചാണ് പറയുന്നത്. വിദ്യ അവിദ്യ അതിനെ കുറിച്ച്, അതിലൂടെ തെറ്റും ശരിയിലൂടെ വിദ്യയിലൂടെയും അവിദ്യയിലൂടെയും ഭഗവാനെ മനസ്സിലാക്കുന്നതാണ്. 12, 13, 14 ആരാധനയുടെ അടിസ്ഥാനത്തില് ഉള്ള ശരിയും തെറ്റും മനസ്സിലാക്കുന്നതാണ്. 12, 13, 14. 15, 16
17, 18 പ്രാർത്ഥനയാണ്. അങ്ങനെയാണ് ഗ്രൂപ്പ് തിരിച്ചിരിക്കുന്നത് ഇതിന്. അപ്പൊ മാതാജി ഹരേകൃഷ്ണ അതൊന്ന് എഴുതിയെടുക്കാൻ പറ്റും മാതാജിയെ മുന്നോട്ടങ്ങ് ചെയ്തു മാതാജി. അത് ഇതില് ആദ്യത്തെ ഒന്ന് ധ്യാനമന്ത്രം തൊട്ട് 1, 2, 3 ഈശ്വരനുമായിട്ട് യോജിച്ച് ജീവിക്കുക. ഭഗവാനുമായിട്ട് യോജിച്ച് ജീവിക്കുക എന്ന് വെച്ചാൽ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഭഗവാൻ പറയുന്നതനുസരിച്ച് ജീവിക്കുക. 4 മുതൽ 8 വരെ ആത്മീയമായ കാഴ്ചപ്പാടിലൂടെ ഭഗവാനെ മനസ്സിലാക്കുക. പിന്നെ ശരിയും തെറ്റും വിദ്യ, ഈശ്വരനെ മനസ്സിലാക്കുക. അത് പറഞ്ഞു പോകും മാതാജി, ഓരോ എടുക്കുമ്പോ പറഞ്ഞു പോകും. എന്തായാലും എന്നാലും നോട്ട് ചെയ്യണേ ചെയ്തോളൂ. വിദ്യ, ഈശ്വരനെ മനസ്സിലാക്കുക. 12, 13, 14 ആരാധനയുടെ അടിസ്ഥാനത്തില് മനസ്സിലാക്കുക. പിന്നെ 17, 18 മാതാജി കഴിഞ്ഞത് എഴുതി കഴിഞ്ഞു മാതാജി ഒന്ന് ധ്യാനം എന്നല്ലേ പറഞ്ഞേ? ഒന്ന് ധ്യാനം. ഒന്നാമത്തെ ധ്യാനല്ല, ധ്യാനം 0 കിടക്കുന്നത്. ഒന്നാമത്തെ മന്ത്രം തുടങ്ങുന്നുള്ളൂ. മാതാജി 8 മുതല് ഇനി എഴുതണ്ട, ഇനി നിങ്ങൾ ലൈവില് നോക്കിയാ മതി. 9 മുതൽ 11 തെറ്റും ശരിയും. എഴുതാണെങ്കിൽ വേഗം എഴുതാം, അല്ലെങ്കിൽ എഴുതിയെടുക്കാനുള്ള സമയം ഉണ്ടാവില്ല, നമ്മള് ക്ലാസ്സിന്റെ സമയം പോകും. ശരിയും തെറ്റും വിദ്യ, ഈശ്വരനെ മനസ്സിലാക്കാൻ. ഇനി പിന്നെ എഴുതിയാ മതി കേട്ടോ. ഹരേ കൃഷ്ണ നോക്കിയാ മതി. പിന്നെ അതെന്തായാലും ക്ലാസ് എടുക്കുമ്പോ നമ്മൾ പറഞ്ഞു പോകും. അപ്പൊ ഒന്നാമത്തെ മന്ത്രം, ഈശോപനിഷത്തിലെ ആദ്യത്തെ മന്ത്രം നമ്മൾ പഠിക്കാൻ പോവാണ്. അപ്പൊ ഈ ഈശോപനിഷത്ത് എന്നുള്ള വാക്ക് ഈ ആദ്യത്തെ മന്ത്രത്തിൽ നിന്നാണ് ഈശോപനിഷത്ത് എന്ന വാക്ക് എടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈശാവാസ്യമിദം സർവം യത്കിം ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ജീത മാം കൃതാ കസ്യ സിദ്ധനം. ഈശാവാസ്യമിദം സർവം യത്കിം ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ജീത മാം കൃതാ കസ്യ സിദ്ധനം. ഇതോടെ പറഞ്ഞത് ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ജീത മാം കൃതാ കസ്യ സിദ്ധനം. ഇത് മനസ്സിലാവുന്നുണ്ട് എന്തെങ്കിലും നിങ്ങൾക്ക്? പറയുമ്പോ ഇത് വായിച്ചു എന്തെങ്കിലും മനസ്സിലാവുണ്ടോ? പക്ഷെ നമ്മൾ പഠിച്ചിട്ടുള്ളത്, അതിന്റെ മീനിങ് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നമ്മളിത് പഠിച്ചിട്ടുണ്ടെന്നുള്ളത്, പറഞ്ഞിട്ടുണ്ടെന്നുള്ളത്. എന്താ പറയണത്? പ്രപഞ്ചത്തിലുള്ള സർവചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥതയിലുള്ളതും ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെടുന്നതുമാണ്. അതുകൊണ്ട് ഒരുവൻ തനിക്കായി നീക്കിവെക്കപ്പെട്ടവ, അതായത് അർഹമായ വസ്തുവകൾ മാത്രം സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ധനം ആശിക്കരുത്. പഠിച്ചിട്ടില്ലേ നമ്മള്? ഹരേ കൃഷ്ണ, ഓർമ്മയുണ്ട് ആർക്കെങ്കിലും? ഉണ്ട് മാതാജി, പഠിച്ചിട്ടുണ്ട്. നമുക്ക് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് മാത്രം നമ്മൾ എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതെ, ഇതിലെ ഉപദേശാമൃതത്തിൽ നമ്മൾ പഠിച്ചതാ. അതെ, അതായത് ഈശോപനിഷത്തിലെ ആദ്യത്തെ മന്ത്രത്തിൽ അതാണ് പറയുന്നത്. പ്രപഞ്ചത്തിലുള്ള സർവചരാചരങ്ങളും ആരുടെ ഉടമസ്ഥതയിലുള്ളതാണ്? ഭഗവാന്റെ ഉടമസ്ഥതയിലാണ്, ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നതുമാണ്. അതുകൊണ്ട് ഒരുവൻ തനിക്കായി നീക്കിവെക്കപ്പെട്ട അർഹമായ വസ്തുവകകൾ മാത്രം സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ധനം അതാണ് പറയുന്നത്. അപ്പൊ ഈ പ്രപഞ്ചത്തിലുള്ള സർവചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥതയിലുള്ളതും ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെടുന്നതുമാണ്. അതുകൊണ്ട് ഒരുവൻ തനിക്കായി നീക്കി വെക്കപ്പെട്ടവ അർഹമായ വസ്തുവകകൾ മാത്രം സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ധനം നശിക്കരുത്. ഇതിൽ പറയുന്നത്, ഒരു മിനിറ്റ്. സെക്കൻഡ്. ഹരേ കൃഷ്ണ. ഇതില് ഒരു അജിത മാതാജിനെ കണ്ടല്ലോ ഇപ്പൊ തന്നെ. അജിത മാതാജി 3 മണിയുടെ ക്ലാസ്സിൽ ഉണ്ടായിരുന്നില്ലേ? അജിത സുബ്രഹ്മണ്യ മാതാജി. ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇടയ്ക്ക് വെച്ച് എനിക്ക് സുഖമില്ലാണ്ടൊക്കെ ആയപ്പോ ഞാൻ വേറെ ഗ്രൂപ്പിലോട്ട്
കുറച്ചു നാൾ പോയതാണ്. ഏത് ക്ലാസ്സിലാണ് ശരിക്കും അറ്റൻഡ് ചെയ്യുന്നത്, എക്സാം എഴുതുന്നത്? എക്സാം എഴുതിയത് ഇപ്പം 3 മണിക്കത്തെ ബാച്ചിലാണ്. 3 മണിന്റെയാണ്. അപ്പൊ ഇവിടെ എന്താ ചെയ്യുന്നത്? ഞാൻ ചോദിക്കാട്ടോ. ഇവിടെ ഞാനിപ്പോ ക്ലാസ്സിൽ കയറിയിട്ടാണ്, മാതാജിയുടെ ക്ലാസ് കേൾക്കാൻ വേണ്ടിട്ട് കയറിയതാണ്. അല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്നത്, മാതാജി ഇപ്പൊ ശരിക്കും പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഏതാണ്? ഉപദേശാമൃതാണോ? ഈശോപനിഷത്ത്. അപ്പൊ അവിടെ മാതാജി അത് തന്നെയല്ലേ എടുക്കണിപ്പോ? അതെ, കാരണം ഞാൻ അവിടെ ഒന്നും കണ്ടപ്പോ എക്സാം എഴുതിയപ്പോ അതാ ഞാൻ ചോദിച്ചത്. എക്സാം എഴുതിയതാണെന്ന്. എക്സാം അവിടെ എഴുതുന്നത്? എഴുതി. അവിടെ എഴുതിയായിരുന്നു. ഇവിടെ ഇന്നലെ എഴുതിയോ? ഇല്ല, അവിടെ മാത്രം എഴുതിയിട്ടുള്ളു. ശരി. പ്രപഞ്ചത്തിലുള്ള സർവ്വചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥതയിലുള്ളതും ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെടുന്നതുമാണ്. അതുകൊണ്ട് ഒരുവൻ തനിക്കായി നീക്കിവെക്കപ്പെട്ടവ അർഹമായ വസ്തുവകകൾ മാത്രം സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ധനം ആശിക്കരുത്. അപ്പൊ എന്താ നാം ചെയ്യേണ്ടത്? പ്രപഞ്ചത്തിലുള്ള സർവ്വചരാചരങ്ങളും ആരുടെ ഉടമസ്ഥതയിലുള്ളതാണ്? ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്, ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നതുമാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് നീക്കി വെച്ചിരിക്കുന്ന അർഹമായ വസ്തുവകകൾ മാത്രം നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ, മറ്റുള്ളവരുടെ ധനം നമ്മൾ ആശിക്കാൻ പാടില്ല. അതായത് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് വലിയൊരു വാടക വീടാണെന്ന് വിചാരിക്കും നമ്മുടെ. അപ്പൊ ആ വാടക വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവരുടെ ഉടമസ്ഥ നമ്മളോട് പറഞ്ഞിട്ടുണ്ടാവും ആ വീട്ടിൽ എന്തൊക്കെ സാധനങ്ങൾ നമുക്ക് ഉപയോഗിക്കാം, എന്തൊക്കെ ഉപയോഗിക്കാൻ പാടില്ല എന്ന്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ പറഞ്ഞ സാധനങ്ങൾ മാത്രം നമ്മൾ ഉപയോഗിക്കുക, അല്ലാത്തവ നമ്മൾ തൊടാനോ ആശിക്കാനോ പാടില്ല. അതാണ് ഈ ഒന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. ആ വീടിന്റെ ഉടമസ്ഥൻ ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് പോലെ നമ്മൾ അനുസരിക്കുക. അതാണ് ഒന്നാമത്തെ മന്ത്രത്തില് പറഞ്ഞിരിക്കുന്നത്. ക്ലിയർ ആയോ? ഹരേ കൃഷ്ണ. മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. ഇനി പറയാൻ പോണത് മുഴുവനും നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ ഞാൻ പറയുമ്പോ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക, അല്ലെങ്കിൽ നമ്മളിങ്ങനെ വെറുതെ വായിച്ച് ജസ്റ്റ് പോകാം അറിയാത്തതുണ്ടെങ്കിൽ കേട്ടോ. വൈദിക ജ്ഞാനം കുറ്റമറ്റതാണ്, കാരണം അത് ശരിയായ ആത്മീയ ഗുരു ശിഷ്യ പരമ്പരയിലൂടെ വന്നിട്ടുള്ളതാണ്. നമുക്കറിയാം അല്ലെ, വൈദിക ജ്ഞാനം, വേദജ്ഞാനം നമുക്കറിയാം കുറ്റമറ്റതാണ്. അത് ആരിലൂടെ കിട്ടിയാണ്? ഭഗവാൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു, ബ്രഹ്മാവ് നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു, പിന്നെ വ്യാസ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്നിട്ടുള്ളതാണ് എന്ത്? ഈ വൈദിക ജ്ഞാനം. അതുകൊണ്ട് അത് കുറ്റമറ്റതാണ്. വൈദിക ജ്ഞാനം ഭഗവാനാൽ അരുൾ ചെയ്യപ്പെട്ടതിനാൽ അതിന്റെ ഉറവിടം അപൗരുഷേയമത്രേ. അതായത് വൈദിക ജ്ഞാനം ഭഗവാനാൽ അരുൾ ചെയ്യപ്പെട്ടതാണ്. അതുകൊണ്ട് അതിന്റെ ഉറവിടം എങ്ങനെയാണ്? നമ്മള് മാനുഷികമായിട്ടുള്ളതല്ല അല്ലെ, മനുഷ്യരുമായിട്ട് ബന്ധപ്പെട്ടതല്ല, അപൗരുഷേയമാണെന്നാണ് പറയുന്നത്. കാരണം ഭഗവാനാൽ അരുൾ ചെയ്യപ്പെട്ടത് അപൗരുഷമാണ് എന്ന് പറഞ്ഞ മാതാജി. അപൗരുഷേയമത്രേ. അതിന്റെ ഉറവിടം അപൗരുഷേയമത്ര. അത് മനുഷ്യരാൽ നിർമ്മിച്ചതല്ല, അതാരാൽ നിന്നാണ് വന്നിരിക്കുന്നത്? ഭഗവാനാൽ അരുൾ ചെയ്യപ്പെട്ടതാണത്. അതുകൊണ്ട് അതിന്റെ ഉറവിടം അപൗരുഷേയമാണ്. അതായത് ഭഗവാനാൽ അരുൾ ചെയ്യപ്പെട്ടത് കൊണ്ട് അതിന്റെ ഉറവിടം എങ്ങനെയാണ്? മനുഷ്യരാൽ നിർമ്മിച്ചതല്ല എന്ന് പറയാണ്. അത് ഭഗവാനിൽ നിന്നാണിത് വന്നിരിക്കുന്നത്. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളുടെ 4 തരം ന്യൂനതകൾ ഇന്നലെ നമ്മൾ കണ്ടു. അയാൾക്ക് തെറ്റുപറ്റുന്നു, മായയ്ക്ക് വശംവദനാകുന്നു, മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള പ്രവണതയുണ്ട്, അയാളുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്. ഇതെല്ലാവരും ഓർത്തു വെക്കുക. നമുക്ക് ഓരോരോ സമയത്ത് നമുക്ക് ഓർക്കുക, ഇത് ശരിയാണല്ലോ എന്ന് ചിന്തിക്കുക. അപ്പൊ നമ്മളത് മാറും. അറിയാതെ നമ്മൾ മാറ്റി മാറ്റി പോകും. അപ്പൊ നമുക്ക് തെറ്റുപറ്റും, എല്ലാവർക്കും തെറ്റുപറ്റുന്നവരാണ്, മായയ്ക്ക് വശംവദരാകുന്നവരാണ്, മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള പ്രവണത നമുക്കുണ്ട്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? അപൂർണമായിട്ടുള്ളതാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ. ഈ 4 ന്യൂനതകൾ പരിമിതമാക്കപ്പെടുന്നത് കൊണ്ട് ആ ജീവസത്തയ്ക്ക് പരിപൂർണമായ അറിവ് നൽകാൻ കഴിയുകയില്ല. അപ്പൊ ഈ 4 ന്യൂനതകൾ ഉള്ളത് കൊണ്ട് ആ ജീവാത്മാവിന് എന്താണ്? പരിപൂർണമായ അറിവ് നൽകാനായിട്ട് ആർക്ക് കഴിയില്ല? ജീവാത്മാക്കൾക്ക് കഴിയില്ല. വേദങ്ങൾ തുടക്കത്തിൽ ഭഗവാൻ നിന്ന് ബ്രഹ്മദേവന്റെ ഹൃദയത്തിൽ നൽകപ്പെട്ടതാണ്. നമുക്കറിയാം അല്ലെ, വേദങ്ങള് ഭഗവാൻ എങ്ങനെയാണ് ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തത്? ഹൃദയത്തിലേക്കാണ് പകർന്നു കൊടുത്തത്. നമ്മൾ പറഞ്ഞു അല്ലെ, ഭാഗവതത്തിൽ പറഞ്ഞില്ലേ, ധനേ ബ്രഹ്മ ആദി കവയെ എന്നാ പറയുന്നത്. ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്കാണ് ആ ജ്ഞാനം ഭഗവാൻ പകർന്നു കൊടുത്തത്.
ആദ്യത്തെ സൃഷ്ടി എന്ന നിലയിൽ ബ്രഹ്മാവ് പ്രസ്തുത അറിവ് സ്വന്തം പുത്രന്മാർക്കും ശിഷ്യന്മാർക്കും പകർന്നു കൊടുത്തു. അവരാകട്ടെ പിൻതലമുറയ്ക്കും കൈമാറി. അപ്പൊ ബ്രഹ്മാവാണ് ആദ്യത്തെ ജീവാത്മാവ്. ആദ്യത്തെ ജീവാത്മാവായ ബ്രഹ്മാവ് അതെന്ത് തന്റെ പുത്രന്മാർക്കും ശിഷ്യന്മാർക്കും ഒക്കെ പകർന്നു നൽകി. അതിനുശേഷം അവരെന്ത് ചെയ്തു? അവരുടെ പിൻതലമുറകൾക്കൊക്കെ കൈമാറി വന്നു. ഈശ്വരൻ പരിപൂർണനാകയാൽ അഥവാ അന്യൂനനാകയാൽ അവിടത്തെ നിയന്ത്രണത്തിന് കീഴിലുള്ള ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വശംവദനാക്കാനുള്ള സാധ്യതയില്ല. ഭഗവാൻ പരിപൂർണനാണ്. അതുപോലെ തന്നെ എന്താ പറഞ്ഞത്? അഥവാ അന്യൂനനാകയാൽ. അന്യൂനം എന്ന് വെച്ചാൽ എന്താണ്? ന്യൂനതയില്ലാത്തവൻ ആണോ? ആയിരിക്കും അല്ലെ? ന്യൂനതയില്ലാത്ത മാതാജി. ന്യൂനതയില്ലാത്തവൻ. പരിപൂർണനാകയാൽ അഥവാ അന്യൂനനാകയാൽ അവിടുത്തെ നിയന്ത്രണത്തിന് കീഴിലുള്ള ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വശംവദനാക്കാനുള്ള സാധ്യതയില്ല. അപ്പൊ ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് എന്ത് വരുന്നത്? ഭൗതിക പ്രകൃതി വരുന്നത്. ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾ ഒരിക്കലും ആർക്ക് ബാധകമല്ല? ഭഗവാന് ബാധകമല്ല. പക്ഷെ ജീവാത്മാക്കൾക്ക് ബാധകമാണ്. എന്തുകൊണ്ടാണ്? അവർക്ക് ന്യൂനതകളുണ്ട്. ജീവാത്മാവിന് ന്യൂനതകളുണ്ട്. അതുകൊണ്ട് ആ നിയമങ്ങൾ അവർക്ക് ബാധകമാണ്. ഭഗവാൻ ഒരിക്കലും അതൊന്നും ബാധകമല്ല. ജീവനുള്ളതും ജീവനില്ലാത്തതുമായ സർവവും പ്രകൃതി നിയമങ്ങളാലും അന്തിമമായി ഈശ്വര ശക്തിയാലും നിയന്ത്രിതമാണ്. ഇപ്പൊ ജീവനുള്ളതും ജീവനില്ലാത്തതുമായ എല്ലാതും പ്രകൃതി നിയമങ്ങളാലും ഈശ്വരന്റെ ശക്തിയാലും നിയന്ത്രിതമായിട്ടാണ്. ഈ പ്രപഞ്ചത്തിലെ ചലിക്കുന്നതും ചലിക്കാത്തതും ജീവനുള്ളതും ജീവനില്ലാത്തതുമായ എല്ലാതും ആരുടെ ശക്തിയാൽ നിയന്ത്രിതമാണ്? ഭഗവാന്റെ ശക്തിയാൽ നിയന്ത്രിതമാണ്. ഈശോപനിഷത്ത് യജുർവേദത്തിന്റെ ഭാഗമാണ്. തൽഫലമായി പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്ന സകല വസ്തുക്കളുടെയും ഉടമസ്ഥതയെ സംബന്ധിച്ച വിവരങ്ങൾ ഉൾക്കൊള്ളുന്നു. അപ്പൊ ഈശോപനിഷത്ത് എന്ന് പറയുന്നത് യജുർവേദത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അതിൽ എന്തിനെ കുറിച്ചുള്ള വസ്തുതകളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്ന സകല വസ്തുതകളുടെയും ഉടമസ്ഥതയാണ് ഉടമസ്ഥതയെ കുറിച്ചുള്ള വിവരങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇനി അപരാപ്രകൃതി. അപരാപ്രകൃതി നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. പരാപ്രകൃതി, അപരാപ്രകൃതി കേട്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? എത്രാമത്തെ അധ്യായത്തിലും ഓർമ്മയുണ്ടോ? 7-ാം അധ്യായത്തിൽ അല്ലെ? ഹരേ കൃഷ്ണ, വെരി ഗുഡ്. അപ്പൊ എന്താ പറഞ്ഞത്? ഭൗതിക മൂലകങ്ങളായ ഭൂമി, ജലം, വായു, ആകാശം, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, പിന്നെ ബുദ്ധി, അഹങ്കാരം എന്നിവയെല്ലാം ഭഗവാന്റെ അധമ ശക്തി അഥവാ ഭൗതിക ശക്തി, അപരാപ്രകൃതിയാണ്. അപ്പൊ അപരാപ്രകൃതിയെ കുറിച്ചാണ് ആദ്യം പറയുന്നത് അല്ലെ? അപ്പൊ അപരാപ്രകൃതി എന്ന് പറയുന്നത് എന്തൊക്കെ വരുന്നത്? ഭൗതിക മൂലകങ്ങളായിട്ടുള്ള ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം ഇവയെല്ലാം എന്താണ്? ഭഗവാന്റെ അധമ ശക്തിയാണ്. അതല്ലെങ്കിൽ ഏതെന്ന് പറയാം? നമുക്ക് അപരാപ്രകൃതിയാണെന്ന് പറയാം. നമ്മൾ പറഞ്ഞ അപരാപ്രകൃതിയിൽ വരുന്ന എന്തൊക്കെയാണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, നിത്യാഹങ്കാരം ഇതെല്ലാം എന്തിൽ വരുന്നതാണ്? ഭഗവാന്റെ അപരാപ്രകൃതിയിൽ വരുന്ന അല്ലെങ്കിൽ അധമ ശക്തിയാണെന്ന് നമുക്ക് പറയാം. ഭഗവത്ഗീതയില് പറയുന്നതാണ്. 7-ാമത്തെ അധ്യായത്തില് പറയുന്നതാണ്. ആദ്യത്തെ ശ്ലോകങ്ങളിൽ വരുന്നതാണത്. ഇനി പരാപ്രകൃതി. പരാപ്രകൃതി എന്ന് പറയുന്നത് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ്. അതാരാണ്? ജീവാത്മാക്കളാണ് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി അല്ലെങ്കിൽ പരാപ്രകൃതി എന്നറിയപ്പെടുന്നത്. ഈ രണ്ട് ശക്തികളും ഭഗവാനിൽ നിന്ന് ഉദ്ഭൂതമാകുന്നു. ഇത് രണ്ടും ഭഗവാനിൽ നിന്നാണ് ഉദ്ഭൂതമാകുന്നത്. പരാപ്രകൃതിയുടെയോ അപരാപ്രകൃതിയുടെയോ അല്ലാത്തതായി പ്രപഞ്ചത്തിൽ യാതൊന്നുമില്ല. ആകയാൽ സർവ്വതിന്റെയും ഉടമസ്ഥൻ ഭഗവാനാണ്. അപ്പൊ ഈ പരാപ്രകൃതിയും അപരാപ്രകൃതിയും ആരിൽ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്ന് വരുന്നത്. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാതും ഒന്നില്ലെങ്കിൽ പരാപ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും, അല്ലെങ്കിൽ അപരാപ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാത്തിന്റെയും ഉടമസ്ഥൻ ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. പരമോന്നത സത്ത, നിരപേക്ഷ വ്യക്തിഭാവമായ ദൈവത്വം ഒരു പരിപൂർണ വ്യക്തിയാണ്. പരമോന്നത സത്ത, നിരപേക്ഷ വ്യക്തിഭാവമായ ദൈവത്വം ഒരു പരിപൂർണ വ്യക്തിയാണ്. പരമോന്നത സത്ത എന്ന് പറഞ്ഞ പരമോന്നത സത്ത, നിരപേക്ഷ വ്യക്തിഭാവമായ ദൈവത്വം ഒരു പരിപൂർണ വ്യക്തിയാണ്. പരമോന്നത സത്യം, അതായത് ആരെ കുറിച്ചാണ് പറഞ്ഞത്? ഭഗവാനെ കുറിച്ച്. അത് ഭഗവാൻ എങ്ങനെയാ പറഞ്ഞത്? നിരപേക്ഷ സത്ത, നിരപേക്ഷ വ്യക്തിഭാവമായ ദൈവതം ഒരു പരിപൂർണ വ്യക്തിയായിട്ടാണ് ഭഗവാനെ പറയുന്നത്. അഗ്നി എന്ന് പറഞ്ഞൂടെ?
അഗ്നി ചൂടിന്റെയും പരമോന്നത സത്തയെ അഗ്നിയോട് ഉപമിക്കാറുണ്ട്. ചേതനയും അചേതനവുമായ വസ്തുക്കളെല്ലാം അഗ്നിയുടെ ചൂടിനോട് പ്രകാശത്തോട് ഉപയോഗിക്കപ്പെടുകയും ചെയ്യുന്നു. അഗ്നി ചൂടിന്റെയും പ്രകാശത്തിന്റെയും രൂപത്തിൽ ഊർജത്തെ വിതരണം ചെയ്യുന്നത് പോലെ ഈശ്വരൻ അവിടുത്തെ ശക്തികളെ വ്യത്യസ്ത രീതികളിൽ പ്രദർശിപ്പിക്കുന്നു. ഇപ്പൊ ഈ പരമോന്നത സത്യം, അതായത് ഭഗവാനെ എന്തിനോട് ഉപമിക്കാണ് ഇവിടെ? അഗ്നിയോട് ഉപമിക്കാണ്. അഗ്നി എങ്ങനെയാണ്? ചൂടായിട്ടും വരാം, പ്രകാശത്തിന്റെ രൂപത്തിലും ഊർജം പ്രദാനം ചെയ്യും. അതേപോലെ തന്നെ ഭഗവാന്റെ ശക്തികളെ വ്യത്യസ്ത രീതികളിൽ പ്രദർശിപ്പിക്കുന്നു. അപ്പൊ അഗ്നി നമുക്ക് ചൂടായിട്ടും ഉപയോഗിക്കാം, പ്രകാശമായിട്ടും നമുക്ക് കിട്ടും അല്ലെ. പല രീതിയിലും അതിന്റെ ഊർജം വിതരണം ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെ ഭഗവാൻ അഗ്നിയോട് ഉപമിക്കാണ്. ഈ ഭഗവാന്റെ ശക്തികളെ വ്യത്യസ്തമായ രീതികളിൽ പ്രദർശിപ്പിക്കുകയാണ്. അവിടുന്ന് അചിന്ത്യമായ ഐശ്വര്യം, കീർത്തി, ശക്തി, സൗന്ദര്യം, ജ്ഞാനം, വിരക്തി എന്നിവ പരിപൂർണനാണ്. അപ്പൊ ഭഗവാൻ നമുക്കറിയാലോ ഭഗവാന്റെ ഷട്ട് ഐശ്വര്യങ്ങൾ ഏതൊക്കെയാണ്? ഐശ്വര്യം, ശക്തി, കീർത്തി, സൗന്ദര്യം, ജ്ഞാനം, വിരക്തി എന്നിവയാൽ പരിപൂർണനാണ് ആര്? ഭഗവാൻ. നമുക്കറിയാം ഈശ്വരനാണ് എല്ലാ വസ്തുക്കളുടെയും ഉടമസ്ഥൻ. ഈശ്വരനാണ് എല്ലാത്തിന്റെയും ഉടമസ്ഥൻ. ഈശ്വരനാണ് എല്ലാ വസ്തുക്കളുടെയും ഉടമസ്ഥൻ എന്നറിയാനുള്ള ബുദ്ധിശക്തി ഒരുവൻ ഉണ്ടാകണം. അപ്പൊ എല്ലാത്തിന്റെയും ഉടമസ്ഥൻ ആരാണ്? ഭഗവാനാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിശക്തി എല്ലാവർക്കും ഉണ്ടാകണം. ഒരുവൻ തനിക്കായി നീക്കിവെച്ച ഈശ്വരൻ നീക്കിവെച്ച സ്വന്തം വിഹിതം മാത്രമേ സ്വീകരിക്കാവൂ. അപ്പൊ എല്ലാത്തിന്റെയും ഉടമസ്ഥൻ ഭഗവാനാണ്. ഭഗവാൻ അല്ലാതെ മറ്റൊരാളും ഒരു വസ്തുവിന്റെ ഉടമസ്ഥനല്ല എന്നറിയാനുള്ള ബുദ്ധി ഉണ്ടാവണം, എല്ലാവർക്കും ഉണ്ടാകണം. മാത്രമല്ല ഒരുവൻ തനിക്കായി നീക്കിവെച്ച വിഹിതം മാത്രമേ സ്വീകരിക്കാനായിട്ട് പാടുള്ളൂ. ഈശ്വരൻ നമുക്കായി ദയാപുരസ്സരം നീക്കിവെച്ച വസ്തുക്കൾ കൊണ്ട് നാം സംതൃപ്തരാകേണ്ടതാണ്. അപ്പൊ നമുക്ക് ഭഗവാൻ നീക്കിവെച്ച വസ്തുക്കൾ കൊണ്ട് നമുക്ക് എന്ത് വേണം? സംതൃപ്തി നേടാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഉദാഹരണത്തിന് ഒരു വീട് മണ്ണ്, മരം, ഇരുമ്പ്, സിമന്റ് തുടങ്ങി മറ്റു പല വസ്തുക്കളും ചേർത്ത് നിർമ്മിക്കുന്നതാണ്. അപ്പൊ ഒരു വീട് നിർമ്മിക്കാൻ നമുക്ക് എന്തൊക്കെ ആവശ്യമാണ്? മണ്ണ് വേണം, മരം വേണം, ഇരുമ്പ് വേണം, സിമന്റ് വേണം, അങ്ങനത്തെ കുറെ വസ്തുക്കൾ വേണം. ഇതൊക്കെ ചേർത്താണ് ആ വീട് നിർമ്മിക്കുന്നത്. നമുക്ക് അവയൊക്കെ സ്വന്തം പരിശ്രമത്തിലൂടെ ആവശ്യമായ രൂപത്തിലേക്ക് മാറ്റി തീർക്കാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ. നമ്മൾ ഇപ്പൊ ഈ വീട് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഈ വസ്തുക്കൾ മുഴുവനും ഭഗവാന്റെ സൃഷ്ടിയാണ്, പ്രകൃതിയിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ്. പക്ഷെ നമുക്ക് എന്ത് സാധിക്കുന്നുള്ളതിന്? നമ്മളുടെ രീതിയില് നമുക്കത് നമ്മൾക്ക് ആവശ്യമായ രൂപത്തിലേക്ക് മാറ്റാൻ മാത്രമേ നമുക്ക് അതിനെ കൊണ്ട് കഴിയുന്നുള്ളൂ. കഠിനാധ്വാനം വഴി രൂപവൽക്കരണം നടത്തിയ ഒരു തൊഴിലാളിക്ക് അതുകൊണ്ട് മാത്രം ഒരു വസ്തുവിന്റെ ഉടമസ്ഥത അവകാശപ്പെടാൻ സാധിക്കില്ല. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മളുടെ ആവശ്യത്തിനുമായ രീതിയിൽ അത് രൂപവൽക്കരണം ചെയ്ത് മാറ്റാണ് ചെയ്യുന്നത്. പക്ഷെ അതുകൊണ്ട് അതിന്റെ ഉടമസ്ഥത അവകാശപ്പെടാൻ ആർക്ക് സാധിക്കില്ല? നമുക്ക് സാധിക്കില്ല. അപ്പൊ ഒരുവൻ തനിക്ക് നീക്കി വെച്ച ഭാഗം മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ. നമ്മൾ പണ്ടൊരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പശു പാല് എന്താണ് ചെയ്യുന്നത്? പശു പാല് നമുക്ക് നൽകും. പക്ഷെ പശു എന്ത് ചെയ്യുന്നില്ല? പാല് പശു കുടിക്കുന്നില്ല അല്ലെ. പശു എന്താണ് കഴിക്കുന്നത്? പുല്ലും ധാന്യവും കഴിക്കും. പാലാണെങ്കിൽ മനുഷ്യർക്ക് നൽകും. അപ്പൊ ഓരോരുത്തർക്കും ഭഗവാൻ ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്. ഓരോരുത്തർക്കും ആ നീക്കി വെച്ചത് മാത്രമേ നമ്മള് സ്വീകരിക്കാനായിട്ട് പാടുള്ളൂ. കമ്മ്യൂണിസം എല്ലാവരെയും ഒരേപോലെയാണെന്ന് വിചാരിക്കുന്നു. കഴിവുള്ളവർ അവസരം ലഭിക്കുന്നില്ല. പുരോഗമനം കുറവായിരിക്കാം. ആളുകൾ ക്ഷാമം നേരിടേണ്ടി വരുന്നു. തൃപ്തിയില്ലാത്ത ജീവിതം നയിക്കേണ്ടി വരുന്നു. കമ്മ്യൂണിസത്തെ കുറിച്ച് പറഞ്ഞത് വലിയ കാര്യമില്ല. ഇതിൽ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. എന്നാലും പറഞ്ഞു പോകണം ജസ്റ്റ്. കമ്മ്യൂണിസ്റ്റുകളും ക്യാപിറ്റലിസ്റ്റുകളും തമ്മിൽ തർക്കം നടന്നു. ഇതിനൊരു ലോകവൃത്തി എന്താ പറഞ്ഞ എല്ലാവരെയും ഒരേപോലെയാണ്, എല്ലാവരെയും എങ്ങനെയാണ്? ഒരേപോലെയാണെന്ന് വിചാരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ എന്താണ് സംഭവിക്കുന്നത്? കഴിവുള്ളവർക്ക് അവസരം ലഭിക്കില്ല. പുരോഗമനം കുറവായിരിക്കും. ആളുകൾ ക്ഷാമം നേരിടേണ്ടി വരും. തൃപ്തിയില്ലാത്ത ജീവിതം നയിക്കേണ്ടി വരും. അപ്പൊ ആളുകൾക്ക് ക്ഷാമം നേരിടേണ്ടി വരും, തൃപ്തിയില്ലാത്ത ജീവിതം നയിക്കേണ്ടി വരും. അപ്പൊ കമ്മ്യൂണിസത്തിൽ പറഞ്ഞാൽ എല്ലാവരെയും ഒരേപോലെ കാണും. അപ്പൊ എന്താണ്? എല്ലാവരും ഒരേപോലെയാണെന്ന് വിചാരിക്കുമ്പോൾ കഴിവുള്ളവർക്ക് അവസരം ലഭിക്കില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും എന്ത് കുറവായിരിക്കും? പുരോഗമനം കുറവായിരിക്കും. അപ്പൊ ആളുകൾക്ക് ക്ഷാമം നേരിടേണ്ടി വരും, തൃപ്തിയില്ലാത്ത ജീവിതം നയിക്കേണ്ടി വരും. അതാണ് എന്ത് പറയുന്നത്? കമ്മ്യൂണിസം എന്ന് പറയുന്നത്.
ഇനി ക്യാപിറ്റലിസം. സ്ഥാനമാനങ്ങൾ ഉള്ളവരെയും സമൂഹത്തിൽ സ്വാധീന ശക്തി ഉള്ളവരെയും മാത്രം മുന്നോട്ട് കൊണ്ടുവരുന്നു. ധനികർ പാവപ്പെട്ടവരെ ചൂഷണം ചെയ്യും. അവിടെ എപ്പോഴും മത്സരമായിരിക്കും. ഇനി ക്യാപിറ്റലിസത്തിൽ എങ്ങനെയാണ്? സമൂഹത്തില് സ്വാധീന ശക്തിയുള്ളവരെ മാത്രം മുന്നോട്ട് സ്ഥാനമാനങ്ങൾ ഉള്ളവരെയും സമൂഹത്തിൽ സ്വാധീന ശക്തി ഉള്ളവരെയും മാത്രം മുന്നോട്ട് കൊണ്ടുവരണം. അപ്പൊ ഈ സ്ഥാനമാനങ്ങൾ ഉള്ളവരെ അല്ലെങ്കിൽ സമൂഹത്തിൽ ഉയർന്ന ലെവലിൽ നിൽക്കുന്നവരെ മാത്രം മുന്നോട്ട് കൊണ്ടുവരാം. ധനികര് പാവപ്പെട്ടവരെ ചൂഷണം ചെയ്യും. അങ്ങനെ എപ്പോഴും അവിടെ എന്തുണ്ടായിരിക്കും? മത്സരം നടക്കും. അതാണ് ക്യാപിറ്റലിസം. ഇനി വർണ്ണാശ്രമം എന്ന് പറഞ്ഞ എന്താണ്? എല്ലാവരെയും ഭഗവാന്റെ അംശമായിട്ട് കരുതുക. അതാണ് വർണ്ണാശ്രമം എന്ന് പറയുക. വർണ്ണങ്ങളും ആശ്രമങ്ങളും, 4 വർണ്ണങ്ങള് 4 ആശ്രമങ്ങൾ, എല്ലാവരെയും ഭഗവാന്റെ അംശമായിട്ട് കരുതുക. ഇത് വേണ്ട തോന്നുന്നു, മിനിറ്റ് വായിച്ചു പോലെ. അടുത്തതായി ക്ഷത്രിയരാണ്. അവർ രജോ ഗുണത്തിൽ വർത്തിക്കുന്നു. അവരെ നരദേവങ്ങൾ എന്ന് വിളിക്കുന്നു. ബ്രാഹ്മണർക്ക് നടപ്പിലാക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ക്ഷത്രിയർ അസ്ത്രം ഉപയോഗിച്ച് നടപ്പിലാക്കുന്നു. അപ്പൊ നമുക്കറിയാം, ബ്രാഹ്മണർ എന്താ ചെയ്യുന്നത്? അറിവ് നൽകുന്നവരാണ്. ക്ഷത്രിയരാണ് എന്ത് ചെയ്യുന്നത്? നീതി നടപ്പിലാക്കുന്നവരല്ലേ. അപ്പൊ അവരെന്താണ്? ബ്രാഹ്മണർക്ക് നടപ്പിലാക്കാൻ പറ്റാത്ത കാര്യങ്ങൾ അസ്ത്രം ഉപയോഗിച്ച് നടപ്പിലാക്കുന്നവരാണ് ആര്? ക്ഷത്രിയർ. യുദ്ധം ചെയ്യുന്നവരാണ്. ബാക്കിയുള്ള ജീവിവർഗങ്ങൾ അതിന് താഴെ വരുന്നവരാണ്. പിന്നെ സസ്യബുക്കായത് കൊണ്ട് മാത്രം പ്രകൃതി നിയമങ്ങളെ ഭഞ്ജിക്കുന്നത് ഒഴിവാക്കണമെന്ന് കരുതുന്നത് തെറ്റായ ധാരണയാണ്. സസ്യങ്ങൾക്കും ജീവനുണ്ട്. അപ്പൊ എന്താ പറഞ്ഞ? സസ്യബുക്ക് ആയതുകൊണ്ട് മാത്രം, ഇപ്പൊ നമ്മൾ പറഞ്ഞു സസ്യബുക്കാണ് എന്ന് പറഞ്ഞു, സസ്യബുക്ക് ആയതുകൊണ്ട് മാത്രം പ്രകൃതി നിയമങ്ങളെ ഭഞ്ജിക്കുന്നത് ഒഴിവാക്കാമെന്ന് കരുതുന്നത് തെറ്റായ ധാരണ. അപ്പൊ സസ്യബുക്കുകൾ ആയതുകൊണ്ട് മാത്രം നമുക്ക് പ്രകൃതിയുടെ നിയമങ്ങള് നമ്മൾ ഒഴിവാക്കാണെന്ന് കരുതുന്നത് എന്താണ്? ശരിക്കും തെറ്റായ ഒരു ധാരണയാണ്. കാരണം സസ്യങ്ങൾക്കും എന്തുണ്ട്? ജീവനുണ്ട്. ഒരു ജീവി മറ്റൊരു ജീവിക്ക് ഭക്ഷണമായി തീരുക എന്നത് പ്രകൃതി നിയമമാണ്. അതുകൊണ്ട് തന്നെ ആരും താൻ പരിപൂർണ സസ്യബുക്കാണെന്ന് അഭിമാനിക്കാനായിട്ട് പാടില്ല. അപ്പൊ സസ്യങ്ങൾക്കും എന്തുണ്ട്? ജീവനുണ്ട്. അപ്പൊ നമ്മളിപ്പോ ചിന്തിക്കുക. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞു, നമ്മള് നോൺ വെജ് കഴിക്കുമ്പോഴും നമ്മൾ അത് തന്നെ പറയണം അല്ലെ. അപ്പൊ സസ്യാഹാരം കഴിക്കുമ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? അപ്പൊ തെറ്റ് ചെയ്യുന്നില്ലേ? അപ്പൊ ഇതും അതും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഹരേ കൃഷ്ണ. ഭഗവാന് നിവേദിച്ചിട്ടാണല്ലോ കഴിക്കുക. രണ്ടും ഭഗവാന്റെ സൃഷ്ടി തന്നെ. അതെ. അപ്പൊ സസ്യങ്ങളെ മറ്റതൊരു ജീവനെ ഹനിച്ചിട്ടല്ലേ മാംസബുക്കാവുമ്പം ഒരു ജീവനെ ത്യാഗം ചെയ്തിട്ട് വരുന്നത്. സസ്യത്തിനാവുമ്പോ എന്നാ ചോദിക്കും, സസ്യത്തിന് ജീവനില്ലേ എന്ന് ചോദിക്കുമ്പോ അത് ഇപ്പൊ ഒരു ചീര മുറിച്ചെടുക്കണമെന്ന് വിചാരിക്കും. അപ്പൊ അതിനെ നമ്മൾ മുറിച്ചെടുക്കുക അല്ലെങ്കിൽ നമ്മൾ പറിച്ചെടുക്കണമെന്ന് വിചാരിക്കും, എന്തെങ്കിലും ഒരു പച്ചക്കറി ട്ടോ. അപ്പൊ നമ്മൾ അതിനെ പിന്നെ വീണ്ടും നമുക്ക് അത് ഉപയോഗിക്കാൻ പറ്റണില്ല. അപ്പൊ അതിനെ നമ്മൾ കൊല്ലില്ല ചെയ്യണത്. അപ്പൊ മറ്റൊരു ജീവിക്കും ഇതാവുന്നുണ്ടല്ലോ. എന്ത്? ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ചലനം, ഹരേ കൃഷ്ണ മാതാജി, ഞാൻ മനസ്സിലാക്കുന്ന ചലനമില്ലാത്തതും ചലനമുള്ളതുമാണ്. ചലനമില്ലാത്തതും ചലനമുള്ളതും. അത് അങ്ങനെയല്ല പ്രഭു. രാത്രി ഇവരൊക്കെ തമ്മിൽ സംസാരിക്കുന്നു. അവർക്ക് ജീവനുള്ളത് കൊണ്ടല്ലേ. നമ്മളൊരു തക്കാളി ചെടി നട്ട് കഴിഞ്ഞാൽ ചെറിയ തൈയായിട്ട് വെച്ച് കഴിഞ്ഞാൽ കുറെ നാൾ കഴിയുമ്പോൾ അത് വലുതാവണില്ല. ജീവനുള്ളതുകൊണ്ടല്ലേ അത് വലുതാവുന്നത്. വളരുന്നത്. വേദന ഇല്ലെന്ന് അറിയില്ല എന്ന് പറയുന്നത്. വേദന ഇല്ലാന്ന് ആര് പറയുന്നത്? നമുക്കറിയില്ല. സന്ധ്യയാകുമ്പോ അതെല്ലാം ഉറങ്ങി നിൽക്കുന്നത് കാണാം, കയ്യും കുപ്പി. അതായത് നമ്മള് പറഞ്ഞാല് അതായത് നമുക്ക് പറയാം, അതായത് ജീവാത്മാക്കള്, എല്ലാവരിലും ജീവാത്മാവുണ്ടല്ലോ. മനുഷ്യരിലും സസ്യങ്ങളിലും മൃഗങ്ങളിലും ഒക്കെ ജീവാത്മാവുണ്ടല്ലോ. അത് സംശയമില്ലല്ലോ നമുക്കാർക്കും. പക്ഷെ മനുഷ്യരുടെ ജീവാത്മാവ്, പിന്നെ മൃഗങ്ങളുടെ ജീവാത്മാവ് എന്ന് പറഞ്ഞ മനുഷ്യരുടെ ഏറ്റവും ഉയർന്ന അവബോധത്തിലുള്ളവരുടെ, അത് കഴിഞ്ഞാല് മൃഗങ്ങളുടെ ജീവാത്മാവിനും എന്തുണ്ട്? അവബോധം ഉണ്ട് അല്ലെ.
നമ്മളെ പോലെ തന്നെ അവബോധമുള്ളതാണ്. പക്ഷെ താരതമ്യേന എന്തിന് കുറവാണത്? സസ്യങ്ങൾക്ക് കുറവാണ്. ആ അവബോധം അവർക്ക് കുറവാണ് അത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ നമുക്ക് പാപം ഏൽക്കില്ല എന്നല്ല പറയുന്നത്. അത് പാപം ഉണ്ടാവും, പക്ഷെ എന്തിന്റെ അത്രയും വരില്ല, നമ്മൾ ഈ ചെയ്യുന്നതിന്റെ അത്രയും മൃഗങ്ങളെ കൊല്ലുന്ന അത്രയും പാപം വരില്ല. അത്രേ ഉള്ളു വ്യത്യാസം. പക്ഷെ സസ്യങ്ങളും പ്രകൃതി നിയമല്ലേ ഓരോരുത്തർക്കും. പക്ഷെ പ്രകൃതി നിയമമാണെന്ന് പറഞ്ഞാലും അതിനും കുറെ കണ്ടീഷൻസ് ഉണ്ടാവുമല്ലോ മാതാജി നമ്മൾ പറയുമ്പോ. പക്ഷെ ബേസിക്കലി പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അവബോധം, സസ്യങ്ങളുടെ അവബോധം എങ്ങനെയാണ്, മറ്റുള്ളതിനെ അപേക്ഷിച്ച് നോക്കുമ്പോ വളരെ കുറവാണത്. ഇപ്പൊ മറ്റേതിന് 10 ആണെങ്കിൽ ഇതിന് 1 ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്ക് കിട്ടുന്ന ആ പാപത്തിന്റെ കണക്കും എന്താണ്? അത്രയല്ലേ വരുന്നുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ അത് എന്ത് പറയണത്, ആ സസ്യം ആർക്ക് സമർപ്പിച്ചിട്ട് ഉപയോഗിക്കണം എന്ന് പറയുന്നത്? ഭഗവാന് സമർപ്പിക്കണം. കാരണം അത് സമർപ്പിക്കുമ്പോ ആ സസ്യത്തിന്റെ ജീവിതം എന്തായി മാറി? ആ സസ്യത്തിന്റെ എന്താ പറയാ, ജന്മം ശ്രേഷ്ഠായി എന്ന് പറയില്ലേ നമ്മൾ. അത് ഭഗവാന് വേണ്ടി സമർപ്പിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ആർക്ക് വേണ്ടി സേവനം ചെയ്യാൻ വേണ്ടിയുള്ളവരാണ്? ഭഗവത് സേവനം ചെയ്യാൻ വേണ്ടിയുള്ളവരാണ് എല്ലാവരും. ഭഗവാന് സേവനം ചെയ്യാം. അപ്പൊ അത് ഭഗവാന് സമർപ്പിച്ചിട്ട് നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാല് നമുക്ക് അതിന്റെ പാപവും കിട്ടുന്നില്ല. മാത്രമല്ല ആ സസ്യത്തിനും എന്ത് കിട്ടാണ്? നമ്മളൊരു പൂ പൊട്ടിച്ച് ഭഗവാന് സമർപ്പിക്കുന്ന പോലെ. കാരണം ആ പൂവിന് ഒറ്റയ്ക്ക് പോയിട്ട് ഭഗവാന്റെ അടുത്ത് പോയിരിക്കാൻ പറ്റുന്നില്ലല്ലോ. നമ്മളത് പൊട്ടിച്ച് ഭഗവാന് സമർപ്പിക്കുമ്പോഴാണ് ആ പൂ വിരിയുന്നതിന്റെ എന്താ പറയാ ലക്ഷ്യം അല്ലെങ്കിൽ ഒരു ആഗ്രഹം പൂർണ്ണമാകുന്നത്. അതേപോലെ തന്നെ ഹരേ കൃഷ്ണ മാതാജി, നോർത്തിൽ ആരും ഒരു ചെടിയുടെ ഇല പറിക്കത്തില്ല. പറയുന്നത് പാപമാണെന്നാ പറയുന്നത്. എല്ലാ ചെടികളും ഉറങ്ങുവാണെന്നാ പറയുന്നത്. അതെ, അവര് വെള്ളം പറിക്കത്തുമില്ല. മാതാജി, ഇതിപ്പോ നമ്മള് മാർക്കറ്റിൽ ഇവര് മുറിച്ച് കൊണ്ടു വയ്ക്കണത് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പാവമുണ്ടോ? പിന്നെ നമ്മള് ഇപ്പൊ പറയില്ലേ, ചീരയൊക്കെ അവര് മുറിച്ചോണ്ട് വന്ന് വിൽക്കണല്ലേ. കൊന്നാ പാപം തിന്നേ തീരുന്നല്ല, തിന്നേ തീരൂന്ന്. അത് എന്തായാലും നമുക്കത് ഉണ്ടാകുന്ന പറയണത്. നമ്മളത് നമ്മളെ രീതിയിലേക്ക് മാറ്റണതാണൊക്കെ. കൊന്നാ പാപം തിന്നാ തീരുന്നല്ല പറയണത്, തിന്നേ തീരുന്ന്. നമ്മളത് അനുഭവിക്കേണ്ടിയിരുന്ന പറയണത് കേട്ടോ. നമ്മള് പൈസ കൊടുത്തിട്ടല്ലേ വാങ്ങിക്കുന്നത്, അപ്പം പാപം കൂടെ വാങ്ങിക്കുക നമ്മള്. അതെ, അതിനാണ് നമ്മൾ എന്ത് ചെയ്യണത്? അത് ഭഗവാന് സമർപ്പിക്കുന്നത്. നമ്മളിപ്പോ എന്തൊരു സാധനം ഇത് കഴിഞ്ഞിട്ട് പറയാം, അല്ലെങ്കിൽ നമ്മളെ സമയം പോകും. അപ്പോ സസ്യബുക്കാണെന്ന് അഭിമാനിക്കാനായിട്ട് പാടില്ല. ഭഗവാനെ മനസ്സിലാക്കുവാൻ മതിയായ ബോധം മൃഗങ്ങളിൽ വികസിച്ചിട്ടില്ല. എന്നാൽ മനുഷ്യനെ വൈദിക സാഹിത്യത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നറിയാനും അറിവിൽ നിന്ന് ലാഭം സ്വായത്തമാക്കാനും വേണ്ട ബുദ്ധിശക്തിയുണ്ട്. നമുക്കറിയാലേ, മൃഗങ്ങളുടെ ബോധം അത്ര വികസിച്ചിട്ടില്ല, അതുകൊണ്ട് അവർക്ക് അറിയില്ല. പക്ഷെ മനുഷ്യർക്ക് എന്താണ്, അതിനുള്ള എല്ലാവിധ രീതികളും നമ്മൾ ഈ ഭൗതിക ലോകത്തിലുണ്ട്. അപ്പൊ അതുകൂടെ അവർക്ക് അറിവ് നേടാനായിട്ട് സാധിക്കും. എല്ലാം മനസ്സിലാക്കാനുള്ള ബുദ്ധിശക്തിയും അവർക്കുണ്ട്. അതിനാൽ മനുഷ്യജന്മം സിദ്ധിച്ചയാൾ പരമപ്രഭുവിന്റെ അധീശത്വം അംഗീകരിക്കുക എന്നത് അനിവാര്യമാണ്. അയാൾ ഭഗവാന്റെ ഭക്തനായി തീരണം. അതുകൊണ്ട് തന്നെ മനുഷ്യജന്മം ലഭിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ അധീശത്വം, സർവാധിശയത്വം നമ്മൾ എന്ത് ചെയ്യേണ്ടതാണ്? അത് അംഗീകരിക്കേണ്ടതാണ്. അത് അനിവാര്യമാണ്. നമ്മൾ ചെയ്തേ പറ്റൂ. അയാൾ നിർബന്ധമായിട്ടും ഭഗവാന്റെ ഭക്തനായിട്ട് തീർന്നിരിക്കണം. തന്റെ സകല വസ്തുക്കളും ഭഗവത് സേവനത്തിനായി സമർപ്പിക്കുകയും ഉച്ഛിഷ്ടം പ്രസാദമായി കൈക്കൊള്ളുകയും വേണം. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ വസ്തുക്കളും നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ സേവനത്തിനായിട്ട് സമർപ്പിക്കണം. അതിനുശേഷം ഉച്ഛിഷ്ടം പ്രസാദമായി കൈക്കൊള്ളുകയും വേണം. തന്റെ ഭക്തന്മാരുടെ കൈകളിൽ നിന്ന് താൻ സസ്യാഹാരങ്ങൾ സ്വീകരിക്കുന്നുവെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ അരുളി ചെയ്യുന്നു. എന്താണ്? പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയ പ്രയച്ഛതി തദഹം ഭക്തിബഹൃത അശ്നാമി പ്രയതാത്മനഃ. ആരാണോ ഭക്തിയോടെയും സ്നേഹത്തോടെയും ഭഗവാനെ പത്രം പുഷ്പം ഫലം തോയം സമർപ്പിക്കുന്നത്, ഭഗവാൻ അത് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. തന്റെ എല്ലാ ഭക്ഷണവും ഭഗവാന് നിവേദിക്കുകയും വേണം. തുടർന്ന് ഭഗവത് പ്രസാദം എന്ന നിലയ്ക്കോ കരുണ എന്ന നിലയ്ക്കോ അത് കൈക്കൊള്ളാണ്. അപ്പൊ നമ്മളത് ഭഗവാന്റെ പ്രസാദമായിട്ടോ അതല്ലെങ്കിൽ കരുണയാണെന്ന് കരുതിക്കൊണ്ട് നമുക്കത് സ്വീകരിക്കാം. ഭഗവാൻ അർപ്പിക്കാതെ ഭക്ഷിക്കുന്നവർ പാപത്തെയാണ് ഭക്ഷിക്കുന്നത്. ഈ പാപത്തിന്റെ ഫലമായി പലതരം യാതനകൾ അവൻ വിധേയനാക്കുന്നു. അപ്പൊ ഭഗവാൻ അർപ്പിക്കാതെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് എടുക്കുന്നത്? പാപത്തെയാണ് നമ്മൾ ഭുജിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അതിൽ നിന്ന് മോചനം നേടണമെങ്കിൽ നമ്മളത് ഭഗവാനെ സമർപ്പിക്കണം. അല്ലെങ്കിൽ ആ പാപത്തിന്റെ ഫലമായിട്ട് നമ്മൾ പലതരത്തിലുള്ള യാതനകൾ അനുഭവിക്കേണ്ടതായിട്ട്
വരും. ഭഗവാന്റെ ഉടമസ്ഥാവകാശം അവഗണിക്കുക വഴി അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പ്രകൃതി നിയമ ലംഘനം തന്നെയാണ് പാപത്തിന്റെ മൂലകാരണം. അപ്പൊ പാപത്തിന്റെ മൂലകാരണം എന്താണ്? നമുക്കറിയാം ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ് എല്ലാം. അത് അവഗണിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രകൃതി നിയമ ലംഘനം, അതാണ് നമ്മുടെ പാപത്തിന്റെ മൂലമായിട്ടുള്ള കാരണം. അഥവാ ഭഗവാന്റെ വ്യവസ്ഥകൾ അനുസരിക്കാതിരിക്കുന്നത് മനുഷ്യന് നാശം വരുത്തുന്നു. അപ്പൊ ഭഗവാന്റെ ഈ വ്യവസ്ഥകൾ നമ്മൾ അനുസരിച്ചില്ലെങ്കിൽ നമുക്ക് എന്ത് വരാണ്? നാശം വരുത്താണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹരേ കൃഷ്ണ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय, നിതായ ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കുമ്പോൾ പറയാം. ഒന്നാമത്തെ മന്ത്രത്തിൽ എന്താ നമ്മൾ കണ്ടത്? പ്രപഞ്ചത്തിലുള്ള സർവ്വ ചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥതയിലുള്ളതും ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെട്ടതുമാണ്. അതുകൊണ്ട് ഒരുവൻ തനിക്കായി നീക്കിവെച്ച അർഹതപ്പെട്ട വസ്തുവകൾ മാത്രം സ്വീകരിക്കുക, മറ്റുള്ളത് തട്ടിയെടുക്കാതിരിക്കുക. മറ്റുള്ളവരെ നാശിക്കാൻ പാടില്ല. വൈദിക ജ്ഞാനം കുറ്റമറ്റതാകാൻ കാരണം എന്താണ്? ഭഗവാനിൽ ശരിയായ ആത്മീയ ഗുരു ശിഷ്യ പരമ്പരകളിലൂടെ കൈവന്നിട്ടുള്ളതാണ്. ഭഗവാനിൽ നിന്ന് നേരിട്ട് ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയത് കൊണ്ട് കുറ്റമറ്റതാണ്. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളുടെ 4 ന്യൂനതകൾ, അത് നിലത്തിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പറയണ്ടല്ലോ. ഭഗവാൻ ആദ്യം വേദോപദേശം നൽകിയത് ആർക്കാണ്? ബ്രഹ്മാവിന്. എങ്ങനെയാ നൽകിയത്? ഹൃദയത്തിലേക്കാ കൊടുത്തത് അല്ലെ? ഭഗവാൻ ഈശോപനിഷത്ത് ഏത് വേദത്തിന്റെ ഭാഗമാണ്? ഇന്നലെ പഠിച്ചത് പരാപ്രകൃതി അപരാപ്രകൃതി ഏതാണ്? ഭൂമി, ജല, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം. അത് അപരാപ്രകൃതി. ഇവയെല്ലാം അധമശക്തി അഥവാ ഭൗതിക ശക്തി, അപാരശക്തി. അതായത് അപരാപ്രകൃതിയാണ് ഭൂമി, ജലം, അഗ്നി, വായു, മനസ്സ്, ബുദ്ധി, അഹങ്കാരം. പരാപ്രകൃതി എന്ന് പറയുന്നത് ജീവസത്തകൾ. 9:26 ഭഗവത്ഗീത ശ്ലോകത്തിൽ എന്താ ഭഗവാൻ പറഞ്ഞത്? സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഭക്തിപൂർവ്വം സമർപ്പിക്കുന്നത് എന്തും ഇലയോ കായോ നീരോ എന്തുമാകട്ടെ അതെല്ലാം ഭഗവത് സേവനത്തിനായി സമർപ്പിക്കുകയും തന്റെ സകല വസ്തുക്കളും ഭഗവത് സേവനത്തിനായി സമർപ്പിക്കുകയും ഉച്ഛിഷ്ടം പ്രസാദമായി കൈക്കൊള്ളുകയും വേണം. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും ഇലയോ പൂവോ ഞാൻ സ്വീകരിക്കും. മനുഷ്യരുടെ പാപത്തിന് അല്ലെങ്കിൽ നാശത്തിന് കാരണമാകുന്നത് എന്താണ്? പാപത്തെയാണ് ഭക്ഷിക്കുന്നത്. തന്റെ എല്ലാ ഭക്ഷണവും ഭഗവാൻ അർപ്പിക്കണം. തുടർന്ന് ഭഗവാന്റെ അതാണ് മാതാജി പറഞ്ഞ സുതാ മാതാജി പറഞ്ഞു. എന്താണ് അതിന്റെ ആൻസർ? മനുഷ്യരുടെ പാപത്തിന് അല്ലെങ്കിൽ നാശത്തിന് കാരണമാകുന്നത് എന്താണ്? ഭഗവാൻ മനുഷ്യന് നാശം വരുത്തുന്നത്. അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പ്രകൃതി നിയമം മനസ്സിലാകത്തില്ല. എല്ലാവരും കൂടി ഇങ്ങനെ പറഞ്ഞാലേ നമുക്ക് എഴുതാൻ പറ്റത്തുള്ളൂ കേട്ടോ. മാതാജി ഇല്ല പറയാനായിട്ട്. ഇതൊക്കെ നമ്മൾ പഠിച്ചു പോയ കാര്യങ്ങൾ പുസ്തകത്തിനകത്തുണ്ടല്ല. എന്നാ പുസ്തകം കിട്ടിയില്ല, അതുകൊണ്ടാണ് പുസ്തകം കിട്ടിയില്ല. അല്ല, പുസ്തകത്തിൽ നിന്ന് മാത്രല്ല, ആകെ ഓരോരോ ക്വസ്റ്റ്യൻ ഇതിൽ പറയേണ്ടതുള്ളൂ. ബാക്കി എല്ലാതും എന്താണ് നമ്മളെ ഭഗവത്ഗീതയുടെ ഇന്നലത്തെയാണ്. മനസ്സിലാക്കി